കേരവൃക്ഷങ്ങൾ നിറഞ്ഞ സ്ഥലം എന്ന അർത്ഥത്തിൽ കേരളം എന്ന പേരുണ്ടായെന്ന അഭിപ്രായമാണ് ഏറ്റവും പ്രബലം കേരം എന്ന പദവും സ്ഥലം എന്നർത്ഥം വരുന്ന അളം എന്ന പദവും ചേർന്നാണ് കേരളം എന്ന പേരുണ്ടായതെന്ന വാദം ഈ അഭിപ്രായത്തെ ബലപ്പെടുത്തുന്നു മറ്റൊരഭിപ്രായം സഞ്ചാരികളാണ് പേരിന്റെ ഉൽപ്പത്തിക്ക് പിന്നിലെന്നാണ് കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യവും സമൃദ്ധിയും കണ്ട് അവർ അല്ലാഹു അനുഗ്രഹിച്ച നാട് എന്നർത്ഥത്തിൽ ഖൈറുള്ള എന്ന് വിളിച്ചിരുന്നത്രേ അതു ലോപിച്ചാണ് കേരളം എന്ന പേരുണ്ടായതെന്നാണ് മലബാർ എന്ന പദം അറബികൾ വഴി ലഭിച്ചതാണെന്നതാണ് ഈ അഭിപ്രായത്തിന് കൂടുതൽ പിന്തുണ നൽകുന്നത് മഹൽ എന്ന പദവും ബുഹാർ എന്ന പദവും ചേർന്നാണ് മലബാർ എന്ന പദമുണ്ടായതത്രേ ബുഹാർ എന്നാൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട് എന്നർത്ഥം അതു പിന്നീട് ലോപിച്ചാണ് മലബാർ എന്നായത് കേരളീയരല്ലാതെ മറ്റാരും കേരളം എന്ന് തികച്ചു പറയുന്നില്ലെന്നതും ശ്രദ്ധേയമാണ് ഇംഗ്ലീഷിൽ ആം എന്ന അക്ഷരമുണ്ടായിട്ടും കേരള എന്നാണ് ഇംഗ്ലീഷിൽ എഴുതുന്നത് ഇക്കാര്യവും ഈ വാദത്തിന് ഉപോത്ബലകമായി പറയുന്നു കേരളം എന്ന പേരുൾ ചേരളം എന്ന പദത്തിൽ നിന്ന് ധവിച്ചതാണെന്നാണ് മറ്റൊരു വാദം ചേർ അഥവാ ചേർന്ന എന്നതിന് ചേർന്ന എന്നാണർത്ഥം കരകൾ കൂടിച്ചേർന്ന എന്ന അർത്ഥത്തിലാണ് ഈ പേര് ധവിച്ചതെന്ന് ഒരു കൂട്ടർ കരുതുന്നു സംഘകാലത്തിലെ നേതൽത്തിണൈ എന്ന ഭൂപ്രദേശത്തിൽ വരുന്ന ഇവിടം കടൽചേരുന്ന ഇടം എന്നർത്ഥത്തിൽ ചേർ എന്ന് വിളിച്ചിരുന്നു ചേർ അളം എന്നതിന് എന്ന അർത്ഥവുമുണ്ട് കടലോരമെന്ന സൂചനയാണ് ചേരളം തരുന്നത് ചേരലർ കടലോരത്തിന്റെ അധിപരുമായി ചേര രാജാക്കന്മാരിൽ നിന്നുമാകാം പേർ വന്നതെന്നാണ് മറ്റൊരഭിപ്രായം ഇവരുടെ പേർ തന്നെ ധേര എന്ന പാലി വാക്കിൽ നിന്നു ധിച്ചതാണ് എന്നാണ് മറ്റൊരു മതം അതിനു ബുദ്ധമതവുമായി ബന്ധം കാണുന്നു ധേരൻ എന്ന വാക്കിന് വലിയേട്ടൻ എന്നാണ് വാച്യാർത്ഥം ബുദ്ധമതത്തിലെ ധേരവാദമതത്തിൽപ്പെട്ടവരായിരുന്നു ചേരാജാക്കന്മാർ എന്നു കരുതുന്നു ധേര എന്ന വാക്ക് പാലിയിൽ നിന്ന് താലവ്യവത്കരണം എന്ന സ്വനനെ പ്രകാരം ചേരൻ എന്നായതാണെന്നും സ്ഥലം എന്ന അർത്ഥത്തിലുള്ള പാലിപഥമായ തളം ആദിലോപം പ്രാപിച്ച് അളം ആയതാണെന്നും ഇക്കൂട്ടർ വിശ്വസിക്കുന്നു കേരളം ഒരു കാലത്ത് ബുദ്ധമതക്കാരുടെ പ്രബല പ്രബലകേന്ദ്രമായിരുന്നുവെന്ന വിശ്വാസം ഈ വാദം വീരകേരളന്റെ നാടായതിനാൽ കേരളം എന്ന പേർ വന്നുവെന്നും ഒരു വിശ്വാസമുണ്ട് മലഞ്ചെരിവ് എന്നർത്ഥമുള്ള ചാരൽ എന്ന തമിഴ് പതിൽ നിന്നാണ് ചേരൽ ഉണ്ടായതെന്നും അതാണ് കേരളമായതെന്നുമുള്ള മറ്റൊരു വാദവും നിലനിൽക്കുന്നു ചേരം കേരളം എന്ന വാക്ക് നാഗം പാമ്പ് എന്നതിൻ്റെ തത്സമമാണെന്ന് എൽ എ അനന്തകൃഷ്ണയ്യർ സൂചിപ്പിക്കുന്നു കേരളത്തിലെ ദ്രാവിഡരുടെ നാഗാരാധന കാരണമായിരിക്കണം ഒരുപക്ഷേ ഈ പേരുവരാനിടയായത് കേരം എന്നത് ചേരം എന്നതിൻ്റെ കർണാടകോച്ചാരണമാണെന്ന് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് അഭിപ്രായപ്പെടുന്നു ഗോകർണത്തിനും കന്യാകുമാരിക്കുമിടയിലുള്ള പ്രദേശത്തിന് ആദ്യകാലത്തുണ്ടായിരുന്ന ചേരം എന്ന പേര് കേരളം ആയി മാറിയതാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു